ഹലോ ഫ്രണ്ട്സ്, വാട്സപ്പ്. മാജിക് പി എസ് സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗവൺമെൻറ് ഗൾഫ് പ്രൈവറ്റ് ജോബുകളുടെ അപ്ഡേറ്റ്സ് ദിവസവും ഫ്രീ ആയിട്ട് ലഭിക്കാൻ മാജിക് പി എസ് സി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നെത്തിയിരിക്കുന്നത് ഒരു ഗവൺമെൻറ് ജോബ് നോട്ടിഫിക്കേഷനുമായിട്ടാണ്. ടെറിട്ടോറിയൽ ആർമിയിലാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. ഇന്ത്യൻ ആർമിക്ക് കീഴിൽ രൂപീകരിച്ച ഒരു സേനയാണ് ടെറിട്ടോറിയൽ ആർമി. ഇന്ത്യയിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുക, അന്നേരം ഉപയോഗപ്പെടുത്താനുള്ള ഒരു ആർമി യൂണിറ്റാണ് ടെറിട്ടോറിയൽ ആർമി. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ള ജോലിയുള്ള പ്രൊഫഷണൽസിനാണ്. അതായത് ഏത് പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ളവർക്ക് ഇന്ത്യൻ ആർമിയിൽ സേവനം ചെയ്യാൻ താല്പര്യമുള്ള യങ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതൊരു റെഗുലർ ആയിട്ടുള്ള ജോബല്ല, ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിലാണ് ഇതിലേക്ക് സെലക്ഷൻ ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കുറഞ്ഞൊരു ദിവസത്തെ ഡ്യൂട്ടിയാണ് ഉണ്ടാവുക, അതിന് ചിലപ്പം കുറഞ്ഞൊരു അലവൻസ് ഒക്കെ ആയിരിക്കും കിട്ടുക. ഇന്ത്യൻ ആർമിക്ക് സേവനം ചെയ്യാമെന്ന് താല്പര്യമായിട്ടുള്ള യുവാക്കൾക്കാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇത്. റെഗുലറായി ഇന്ത്യൻ നാവി, എയർഫോഴ്സ്, കരസേന മുതലായവയിൽ വർക്ക് ചെയ്യാതെ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമി ഒരുക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി നമുക്ക് നോക്കാം. ഒന്ന്, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനൊക്കെ അപേക്ഷിക്കാൻ പറ്റും. വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ് ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രിയാണ് യോഗ്യത. പിന്നെ ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക ഏതെങ്കിലും ഗെയിൻഫുൾ ആയിട്ടുള്ള എംപ്ലോയ്മെൻ്റ് ഉള്ള ആൾക്കാർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇന്ത്യൻ ആർമിയിൽ, നാവിയിൽ, എയർഫോഴ്സിൽ, പോലീസിൽ, GREF, പാരാമിലിറ്ററി, അങ്ങനെ ഏതെങ്കിലും ഇന്ത്യൻ ഫോഴ്സിലൊന്നും റെഗുലറായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. മറ്റു ഗവൺമെൻറ് സർവീസുകളിലും പ്രൈവറ്റ് ജോബുകളൊക്കെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഇതിൻ്റെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈൻ രജിസ്ട്രേഷനാണ്. May 26 മുതൽ June 25 രാത്രി 11:59 വരെ അപേക്ഷിക്കാൻ പറ്റും. ഇതിൻ്റെ എക്സാമിനേഷൻ സെൻ്ററാണ്, കേരളത്തിനടുത്തുള്ള ഒരു എക്സാമിനേഷൻ സെൻ്റർ ബാംഗ്ലൂരാണ് ഉള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്ന് നോക്കാം. www.jointterritorialarmy.gov.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ പറ്റും. 200 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ്. അപ്ലിക്കേഷൻ ഫീസ് ഓൺലൈൻ നെറ്റ് ബാങ്കിംഗ് വഴി നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റും. ഇതിലേക്കുള്ള എയ്ത്ത് പരീക്ഷ നടക്കുക July 28 പത്താം ക്ലാസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള മാത്സ് ആയിരിക്കും ഇതിൽ ചോദിക്കുക. പിന്നെ മറ്റു ലെവൽ, മറ്റു പേപ്പേഴ്സിൽ ജനറൽ നോളജ്, ഇംഗ്ലീഷ് ഒക്കെ പേപ്പേഴ്സ് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുക. ഇതിൻ്റെ സിലബസാണ് 2 സെഷൻ 2 പേപ്പറായിട്ടാണ് എക്സാം നടക്കുക. 2 മണിക്കൂറിൻ്റെ 2 സെഷനായിട്ടാണ് എക്സാം ഉണ്ടാവുക. ആദ്യത്തെ സെഷനാണ് 100 മാർക്കിൻ്റെ 50 വീതം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. റീസണിങ് എലമെൻ്ററി മാത്തമാറ്റിക്സിൽ 50-50 വീതം 100 മാർക്കിൻ്റെ ആദ്യത്തെ പേപ്പർ 1 എക്സാം നടക്കും. ശേഷം പേപ്പർ 2 എക്സാം 2 പാർട്ടായിട്ടാണ് നടക്കുക. ജനറൽ നോളേജും ഇംഗ്ലീഷുമായിട്ട് 50-50 വീതം 100 മാർക്കിൻ്റെ എക്സാമാണ് നടക്കുക. ഈ ആദ്യത്തെ എക്സാമും പേപ്പർ 1 എക്സാമും 100 മാർക്കിനായിരിക്കും നടക്കുക. 2 മണിക്കൂർ ടൈം ഉണ്ടാവും. പേപ്പർ 2 എക്സാമും 100 മാർക്കിൻ്റെ എക്സാമാണ്, 2 മണിക്കൂർ ടൈം ലഭിക്കും. എക്സാം നടക്കുക ഓഫ്ലൈൻ എക്സാമാണ്, OMR ഷീറ്റ് എക്സാമായിട്ടാണ് ഉണ്ടാവുക. ഇതിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർക്കാണ് ഓരോരോ പേപ്പറിലും 40% മാർക്ക് വീതം നേടുകയും 2 പേപ്പറിലും കൂടി ആവറേജ് 50% മാർക്ക് നേടുകയും വേണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് നെഗറ്റീവ്, ഓരോരോ ക്വസ്റ്റ്യൻസിനും തെറ്റിക്കുന്ന ക്വസ്റ്റ്യൻസിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ആവറേജ് 50% മാർക്ക് ക്വാളിഫൈ മാർക്ക് മാത്രമാണ്. ഒരു 70-80% മാർക്ക് നേടുന്നവർക്കാണ് അതിനുശേഷമുള്ള ഇൻ്റർവ്യൂവിലേക്ക് അവസരം ലഭിക്കുക. ടെറിട്ടോറിയൽ ആർമിയിലേക്കുള്ള ജോബ് കിട്ടാനുള്ള പ്രൊസീജിയറാണ്, ആദ്യം റിട്ടേൺ എക്സാം നടക്കും. റിട്ടേൺ എക്സാമിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ആദ്യം ഒരു പ്രൈമറി ഇൻ്റർവ്യൂ നടക്കും. പ്രൈമറി ഇൻ്റർവ്യൂവിലും ക്വാളിഫൈ ചെയ്യുന്നവരെ ശേഷം സെക്കൻഡറി ആയിട്ടുള്ള ഒരു SSB നടത്തുന്ന ഒരു ഇൻ്റർവ്യൂവിലേക്ക് സെലക്ട് ചെയ്യും. ആ ഇൻ്റർവ്യൂ പാസ്സാവുന്നവർക്ക് ശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. മെഡിക്കൽ എക്സാമിനേഷനും പാസ്സാവുന്നവരെയാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യുക. ശേഷം ഇവർക്ക്
ഒരു ഒരു വർഷത്തെ 6 മാസത്തെയൊക്കെ ഒരു ട്രെയിനിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ത്യൻ ആർമിയിലേക്ക് പാർട്ട് ടൈമായിട്ട് അല്ലെങ്കിൽ റെഗുലറായിട്ട് ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യാതെ ഇന്ത്യൻ ആർമിക്ക് വേണ്ടിക്ക് സേവനം ചെയ്യാൻ പറ്റുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇത് ഉപയോഗപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുന്നിൽ ദിവസവും സൗജന്യമായിട്ട് ലഭിക്കാൻ മാജിക് PSC സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടമായാൽ, ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.